മീനാക്ഷിയെ പറ്റിക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ദിലീപ് മനസ്സ് തുറന്നു. അത്ര പ്രയാസമാണ് മീനാക്ഷിയെ പറ്റിക്കുക എന്നുള്ളത്. ഒരിക്കൽ കുഞ്ഞിക്കൂനൻ എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിൻ്റെ സമയത്ത് അന്ന് മീനാക്ഷി ഇന്നത്തെ മഹാലക്ഷ്മിയുടെ പ്രായമാണെന്നാണ് പറയുന്നത്. നന്നേ ചെറുപ്പമാണെന്നാണ്. കുഞ്ഞിക്കൂനിൽ അഭിനയിച്ച അതേ വേഷത്തോടു കൂടി ഒരിക്കൽ വീട്ടിൽ ചെന്നപ്പോഴത്തേക്കും അച്ഛൻ്റെ ചേട്ടനാണ് എന്ന് പറഞ്ഞു. പക്ഷേ അന്നത് മീനാക്ഷിയോട് പറഞ്ഞപ്പോൾ മീനാക്ഷി അതേപോലെ തന്നെ പറഞ്ഞു, അച്ഛൻ മിണ്ടാതിരിക്കുകയും എന്നെ പറ്റിക്കാൻ നോക്കണ്ടെന്ന്. മീനാക്ഷിക്ക് എപ്പോഴും മനസ്സിലായി അത് ഒരു ചേട്ടനും അല്ല എന്ന്. അങ്ങനെ അവളെ പറ്റിക്കുക എന്നുള്ളത് അത്ര എളുപ്പമായിട്ടുള്ളൊരു കാര്യമല്ല. ഒരഭിമുഖത്തിൽ ദിലീപ് മീനാക്ഷിയെ പറ്റി മനസ്സ് തുറന്നു.